നമ്മുടെ ജീവിതം കുറേ കാലങ്ങൾ നമ്മൾ കള്ളു കുടിച്ചു, കുറേ കാലങ്ങൾ ചീത്ത കൂട്ടുകെട്ട് കൂടി നടന്നു, അങ്ങനെ പഠിക്കേണ്ട കാലത്ത് പഠിച്ചില്ല, നമ്മൾ ജോലിയൊക്കെ ചെയ്ത ഇതുവരെയുള്ള ജീവിതം മുഴുവൻ നശിപ്പിച്ച ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ, ആ വ്യക്തിയെ ഇന്ന് ദൈവം പരിശുദ്ധാത്മാവൻ അയച്ച് ഈ കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് ക്ഷണിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ആ വ്യക്തിയെ ദൈവം ക്ഷണിച്ചത്? എസക്കിയേൽ പ്രവചനത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ഈ വ്യക്തിയെ അനുഗ്രഹിച്ച് ശൂന്യമായി പോയ ഈ ജീവിതം, തകർന്നു പോയ ഈ ജീവിതം അനുഗ്രഹിച്ച് ഏദൻ തോട്ടം പോലെയുള്ള ഒരു ജീവിതമാക്കി മാറ്റണം. ദൈവത്തിൻ്റെ നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹമാണ് നമ്മുടെ ജീവിതം അടിക്കടി ഉയർന്ന് വരണം, അടിക്കടി ഉയർന്ന് വരണം. അത് എസക്കിയേൽ പ്രവചനത്തിൽ 36:34 34-37 വരെയുള്ള തിരുലിഖിതങ്ങൾ അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ബുക്ക് ഓഫ് എസക്കിയേൽ chapter 36 verses 34-37 അവിടെ വചനം എങ്ങനെയാണ് വായിക്കുന്നത്? സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഉറക്കെ വായിക്കാം. വഴിപോക്കരുടെ ദൃഷ്ടിയിൽ ശൂന്യമായി കിടന്നിരുന്ന വിജനപ്രദേശത്ത് ഞാൻ കൃഷി ഇറക്കും. അപ്പോൾ അവർ പറയും, ശൂന്യമായി കിടന്ന ഈ സ്ഥലമെല്ലാം ഏദൻ തോട്ടം പോലെയായിരിക്കുന്നു. ആ പണ്ട് ഇയാളെ കണ്ടവർക്ക് അറിയാം, അയ്യോ ഇതിനെപ്പോലെ നശിച്ചൊരു സാധനമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ശൂന്യമായ മരുഭൂമി പോലെ കടന്ന ജീവിതമായിരുന്നു, ഒരു നന്മയില്ലാത്തത്, എപ്പോഴും ചീത്ത മാത്രമേ പറയുള്ളൂ, എപ്പോഴും കുടുംബത്തിന് നാശം വരുത്തുള്ളൂ, എപ്പോഴും കുടുംബത്തിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദൈവപൈതലാണോ നീ? വിഷമിക്കണ്ട, ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ഈ അഭിഷേകാഗ്നി, ഈ കണ്ണമാലി അഭിഷേകാഗ്നി വചനവിസ്മയ കൺവെൻഷനിൽ ഇവിടെ നിന്നെ ദൈവമാണ് കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. ഈ മരുഭൂമി പോലെയുള്ള ജീവിതത്തെ ഏദൻ തോട്ടം പോലെയാക്കി മാറ്റണമെന്ന് കർത്താവിന് ആഗ്രഹമുണ്ട്. ഏതാനും നാളുകൾക്കുള്ളിൽ നിന്നെ കാണുമ്പോൾ ആളുകൾ ഇങ്ങനെ പറയും, അയ്യോ പണ്ട് ആ നശിച്ച ചേട്ടനുണ്ടല്ലോ, ആ നശിച്ച ചേട്ടത്തി ഇപ്പം നോക്കിക്കേ, ദൈവം അനുഗ്രഹിച്ച് ഈ നാട്ടിലേക്ക് വെച്ച് നല്ല ഒരു അനുഗ്രഹമായി, നല്ല ഒരു കുടുംബമായി, നല്ലൊരു ചേട്ടനായി, നല്ലൊരു ഉദ്യോഗസ്ഥനായി, നല്ലൊരു നേതാവായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഇത് ഏതെന്ത് തോട്ടം പോലെ ആയിരിക്കുന്നു എന്ന് നമ്മെക്കുറിച്ച് മറ്റുള്ളവർ പറയാൻ ഇടവരും തക്ക വിധം ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് 35-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ശൂന്യമായി കിടന്ന ഈ സ്ഥലമെല്ലാം ഏതൻ തോട്ടം പോലെ ആയിരിക്കുന്നു. ശൂന്യവും വിജനവും നശിപ്പിക്കപ്പെട്ടതുമായ നഗരങ്ങൾ ഇപ്പോൾ സുശക്തമായിരിക്കുന്നു, അവിടെ ആളുകൾ വസിക്കുന്നു. 36-ാമത്തെ വാക്യം, നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിച്ചതും ശൂന്യമായി കിടന്നിടത്തെല്ലാം വീണ്ടും കൃഷി ഇറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്ന് അറിയും. ഞാനിത് പറഞ്ഞിരിക്കുന്നു, കർത്താവായ ഞാൻ തന്നെ ഇത് നടപ്പാക്കും. ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്, ഞാനിത് പറഞ്ഞിരിക്കുന്നു, കർത്താവായ ഞാൻ തന്നെ ഇത് നടപ്പാക്കും. ശൂന്യമായി കിടന്ന സ്ഥലം അത് ഏതെന്ത് തോട്ടം പോലെ, ഉറക്കെ പറയാ ഹല്ലേലൂയ. ശൂന്യമായി കിടന്ന ഒരു സ്ഥലം ഇതുപോലൊരു കൺവെൻഷന് വന്നു കഴിഞ്ഞപ്പോൾ ഏതൻ തോട്ടം പോലെയായി മാറിയത് എങ്ങനെയാണെന്നാണ് ആ പിറ്റേ കൺവെൻഷന് ചെന്നപ്പോൾ ആ അമ്മ ജനങ്ങളുടെ എല്ലാം മുമ്പേ സാക്ഷി നിർത്തി ആ കുടുംബത്തിലെ അനുഭവം പറഞ്ഞത് എന്ന് പറഞ്ഞാൽ, ഓരോ ദിവസവും കുട്ടി തിരിച്ചു വരുമ്പോൾ എൻ്റെ മകൻ ഇന്ന് വരുമ്പോൾ ഒരു വട്ടപ്പൂജ എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിച്ചിരുന്ന ആളുകളുണ്ട്. അതുപോലും ഇല്ലാതെ വിഷമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ അവൻ ആ സ്കൂളിൻ്റെ അഭിമാനമായി മാറി. അവനെ ആ സ്കൂളിൽ നിന്ന് വിടാനോ ഒന്ന് ടിസി വാങ്ങിച്ച് കൊടുത്തുവിടില്ല, കാരണം അവൻ പോയ സ്കൂളിൻ്റെ പേര് പോകുമെന്ന് പറഞ്ഞിട്ട് അവൻ ആ സ്കൂളിൻ്റെ അഭിമാനമാണ് ഇപ്പോൾ. അത്രയും ദൈവം അവൻ്റെ ബുദ്ധിശക്തി അങ്ങോട്ട് വർദ്ധിപ്പിച്ചു. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇതുപോലെ നമ്മുടെ ജീവിതം, അതിപ്പോൾ ബിസിനസ്സിൻ്റെ മേഖലയിലാണെങ്കിലും രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും ജോലി സംബന്ധമായ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസ സംബന്ധമായ കാര്യത്തിലാണെങ്കിലും കുടുംബജീവിതപരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണെങ്കിലും ഇതുപോലെ വിജനമാക്കപ്പെട്ടതും
ഏകാഗിയായി കിടക്കുന്നതും കൂട്ടിന് പോലും ആരും ഇല്ലാത്തതും ഒരാ എവിടെ ചെന്നാലും എല്ലാവരും വെറുക്കുന്നതുമായ മരുഭൂമി പോലെയുള്ള ഒരഞ്ച് പൈസയുടെ ഉപകാരമില്ലാത്തൊരു ജീവിതം എന്ന് പലരും നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ എൻ്റെ ജീവിതമെങ്കിൽ പോലും. മക്കളെ, നിരാശപ്പെടണ്ട. ആ അവസ്ഥയിൽ നിന്ന് ഈ പ്രദേശത്തെ ഏറ്റവും നല്ല വ്യക്തി എന്ന് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായി വ്യത്യാസപ്പെടുത്താൻ കഴിയുന്ന ഒരു ദൈവമാണ് ഈ കൺവെൻഷന് നിങ്ങളെ ഈ അൾത്താരയ്ക്ക് മുമ്പിലേക്ക് വിളിച്ചിട്ടുള്ളത്. ഉറക്കെ പറയാം, ഹാലേലൂയ, ഹാലേലൂയ, പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്. അപ്പോൾ എസക്കിയേൽ പ്രവചനത്തിൽ 36-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിച്ചതും ശൂന്യമായി കിടന്നിടത്തെല്ലാം വീണ്ടും കൃഷി ഇറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്ന് അറിയും. കർത്താവായ ഞാനിത് പറഞ്ഞിരിക്കുന്നു, ഞാനിത് നടപ്പാക്കുമെന്ന് കർത്താവ് വചനത്തിലൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നുറക്കെ പറഞ്ഞേ, ഹല്ലേ ലൂയ. നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വലതുകര ഉയർത്തി ഒരു തവണ ഉറക്കെ ഹല്ലേലൂയ പറ. ഒന്നും കൂടെ പറഞ്ഞോ, പ്രൈസ് ദ ലോർഡ്. സത്യത്തിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയൊരാഗ്രഹമുണ്ട്. ദൈവത്തിന് നമ്മളെക്കുറിച്ച് ആഗ്രഹം എന്താണെന്നറിയോ? ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹം നമ്മളെ ഇങ്ങനെ ഇരുത്തിയാൽ പോരാ. ഇപ്പം ഇവിടെ എന്നെ കാണുമ്പം ദൈവം ആഗ്രഹിക്കുന്നത് ഈ വട്ടായലച്ചനെ ഇങ്ങനെ ഇരുത്തിയാൽ പോരാ, ഈ വട്ടായലച്ചനെ ഇനിയും വളർത്തണം, ഈ അച്ഛൻ്റെ ഈ സ്ഥിതി പോരാ, ഈ അച്ഛനെ വളർത്തി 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 വലുതാക്കണം. അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരെ ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടീനെ കാണുമ്പോൾ ദൈവം വിചാരിക്കുകയാണ്, ഈ കണ്ണട വെച്ച കുട്ടീനെ ഇങ്ങനെ ഇരുത്തിയാൽ പോരാ, ഇവനെ വളർത്തി വളർത്തി ഈ ലോകത്തിലേക്കും വെച്ച് ഒരു ശ്രേഷ്ഠനായൊരു വ്യക്തിയാക്കി മാറ്റണം. ആ ചേടതിനെ കാണുമ്പോൾ ദൈവം വിചാരിക്കുകയാണ്, ഈ ചേടതി നോക്കി എത്ര നല്ല ചേടതിയാണ്, അതുകൊണ്ട് ഈ ചേടതിനെ ഇങ്ങനെ വിട്ടാൽ പോരാ, ഈ ചേടതിനെ വളർത്തി വളർത്തി എല്ലാവരും ഈ ചേടതിനെ കാണുമ്പം സന്തോഷവും ഈ ചേടതിനെ കുറിച്ച് ഓർക്കുമ്പം തന്നെ ആളുകൾക്ക് അനുഗ്രഹവും കിട്ടണം, അതേപോലെ ഈ ചേടതിനെ ഉയർത്തണം എന്ന് കർത്താവിന് ആഗ്രഹമുണ്ട്. അതാണ് പുറപ്പാടിൻ്റെ ദിവസം 7-ാം വാക്യം. കർത്താവ് എന്താണ് ഓരോരുത്തരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബുക്ക് ഓഫ് എക്സഡസ് ചാപ്റ്റർ 7:1-2. അത് 1-ാമത്തെ വാക്യം ആദ്യം നമുക്ക് വായിക്കാം, പിന്നെ 2-ാമത്തെ വാക്യം വായിക്കാം. ബുക്ക് ഓഫ് എക്സഡസ് ചാപ്റ്റർ 7:1-2. ഉറക്കെ വായിച്ചേ. കർത്താവ് മോശയോട് പറഞ്ഞു, ഇനി ഉറക്കെ വായിക്കൂ. ആ മതി മതി, ഈ കൊച്ചിയിലുള്ള ആളുകളുടെ ഒരു പ്രത്യേകത, എല്ലാ വർഷവും ഞാൻ എടുത്തു പറയണത് ഇന്നും എടുത്തു പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. നല്ല തുറവിയുള്ള ആളുകളും നല്ല സ്നേഹമുള്ള ആളുകളും ഒരു കാര്യം പറഞ്ഞാൽ ഉറക്കെ, നന്നായിട്ട് വായിക്കാൻ പറഞ്ഞാൽ ഉറക്കെ വായിക്കുന്നവരാണ്. നന്നായിട്ട് എല്ലാ ഭാഗത്തും സ്വരം കേൾക്കുന്നുണ്ട്. ഒന്നുങ്ങളുടെ ഉറക്കെ നിർത്തി നിർത്തി സ്ഫുടമായി വായിച്ചേ. പുറപ്പാട് 7:1 കർത്താവ് മോശയോട് പറഞ്ഞു. അടുത്ത് വായിക്ക്. ഓ, എന്താ സ്ഥിതി! മോശയുടെ ശത്രുവാണ് ഫറവോ. ആ മോശ ഈ ഫറവോയോടാണ് ഇങ്ങനെ കുസ്തി കൊടേണ്ടത്, ഇത് ഇങ്ങനെ യുദ്ധം ചെയ്യേണ്ടത്. ആ ഫറവോയുടെ മുമ്പിൽ മോശയെ ദൈവം ഉയർത്തി ഉയർത്തി ഇതുപോലെ ആക്കുന്ന പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഫറവോയ്ക്ക് നിന്നെ ദൈവത്തെ പോലെ ആക്കി മാറ്റും. ഹല്ലേലൂയ. ഫറവോ, അപ്പോ മോശേനെ വളർത്തി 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 ദൈവത്തെ പോലെ ആക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. ആ ദൈവമാണല്ലോ ആ IELTS പഠിച്ച് എത്ര എഴുതിയാലും തോറ്റു തുന്നം പാടി ഒരു ഒരു പേപ്പറിൻ്റെ കാശിന് പോലും മാർക്ക് കിട്ടാത്ത കുട്ടീനെ IELTS ആലപ്പുഴയിൽ നിന്ന് എഴുതിയത്. 8.5 ഞാൻ ആദ്യമായിട്ടാണ് അത്രയും സ്കോർ കേൾക്കണം. ആ IELTS എഴുതിയിട്ട് കിട്ടണത്. 7 സ്കോറൊക്കെ കേട്ടിട്ടുണ്ട്, 7.5 ഒക്കെ കേട്ടിട്ടുണ്ട്, ഇത് 8.5 അങ്ങോട്ട് കൊടുത്തു. അങ്ങോട്ട് ദൈവത്തെ പോലെ അങ്ങോട്ട് ഉയർത്തി. മുറുകെ പറഞ്ഞേ, ഹല്ലേ ലൂയ, പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്. പ്രിയപ്പെട്ട സഹോദരൻ, ഇത് മോശേനെ കുറിച്ച് എന്നതുപോലെ തന്നെ നമ്മെ ഓരോരുത്തരെ കുറിച്ചും കർത്താവിന് വിചാരമുണ്ട്.
കർത്താവിന് വിചാരമുണ്ട്. അനുഗ്രഹിക്കണം, ഉയർത്തണം, നല്ല നിലയിലാക്കണം എന്ന് കർത്താവിന് ആഗ്രഹമുണ്ട്. പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. ജോഷുവയുടെ പുസ്തകം 1:5 ബുക്ക് ഓഫ് ജോഷുവ chapter 1:5 അവിടെ ജോഷുവയെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ചിന്ത ദൈവം ജോഷുവയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ദൈവം ജോഷുവയോട് പറയുകയാണ്, ജോഷുവ നീ വെറും ഒരു ഡുക്കിരിയായി ഇതിനെ നടക്കണ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു ആഗ്രഹമുണ്ട്. നീ ഈ ഭൂമിയിൽ എവിടെ പോയാലും നീ ആരോട് യുദ്ധം ചെയ്യാലും ഒരാളുടെ മുമ്പിൽ നീ തോക്കരുത്. വായിച്ചു നോക്കിക്കുക വചനം, ഒന്നുറക്കെ വായിച്ചേ. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും, ഇനി ഉറക്കെ വായിക്ക്, ഞാൻ മോശയോട് കൂടെ എന്നതുപോലെ തന്നെ നിന്റെ കൂടെയും ഉണ്ട്. ഹല്ലേലൂയ, പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹമാണത്. ദൈവം നമ്മളെ സൃഷ്ടിക്കുക മാത്രമല്ല, ഓരോ ദിവസവും ദൈവം നമ്മെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വളർത്തി വളർത്തി ഉയർത്തി ഉയർത്തി ദൈവത്തെ പോലെ ആക്കുന്നതുവരെ ദൈവം നമുക്ക് വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ ദൈവം തന്നെ നമുക്ക് വേണ്ടി ചെയ്യും. നമ്മൾ പറയേണ്ട ഉത്തരം ദൈവം തന്നെ നമുക്ക് വേണ്ടി പറയും. ഭരണങ്ങാനത്ത് LC ഭരണങ്ങാനം കൺവെൻഷനിൽ LC എന്നൊരു സഹോദരി ഒരു അനുഭവം പറഞ്ഞ ഓർമ്മിക്കുകയാണ്. അതായത് എൻ്റെ മകന് ജോലിയില്ല, ജോലിയില്ലാതെ വിഷമിക്കുമ്പോൾ അതിന് എവിടെ പോയാലും ജോലി കിട്ടില്ല. 5 paisa കാശ് കുടുംബത്തിൽ കൊണ്ടുവരാൻ പറ്റാതെ ആ മകൻ വിഷമിക്കുകയാണ്. അങ്ങനെ വിഷമിക്കുന്ന സമയത്താണ് ഇതേപോലെ വളർത്തുന്ന ദൈവത്തെക്കുറിച്ചും അനുഗ്രഹിക്കുന്ന ദൈവത്തെക്കുറിച്ചും ആ കുടുംബം കേട്ടത്. ഈ നാട്ടിലൂടെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞൊരു 5 paisa കുടുംബത്തിലേക്ക് വരുമാനമില്ലാതെ ഇങ്ങനെ നടക്കും. ഒരു സ്ഥലത്ത് സെലക്ഷൻ കിട്ടുന്നില്ല, ഒരു സ്ഥലത്ത് ജോലിക്ക് എടുക്കാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മയുടെ കൂടുതൽ ആ മകനും കൂടെ കൂടി ഇതുപോലൊരു കൺവെൻഷൻ വന്നിട്ട് അപ്പോൾ ഇങ്ങനെ അനുഗ്രഹിക്കുന്ന ദൈവത്തെക്കുറിച്ച് കേട്ടു. ഹൃദയത്തിൽ വിശ്വാസം പരിശുദ്ധാത്മാവ് നൽകി. അങ്ങനെ ദൈവത്തെ വിളിച്ച് അവർ പ്രാർത്ഥിച്ചു, ബ്ലെസ്സിങ് വാങ്ങി. ഇത് മാസങ്ങൾക്കുള്ളിൽ തന്നെ അത്ഭുതകരമായി ഇടപെട്ടപ്പോൾ അവനെ ദൈവം അതിശയമായി ഉയർത്തി. അവന് എക്സ്പീരിയൻസും ഇല്ല, സർട്ടിഫിക്കറ്റും ഇല്ല, ഒന്നുമില്ല, അത് വെറുതെ നടക്കുക. നടപ്പിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ളൂ മാത്രമേ ഉള്ളൂ. പക്ഷേ ദൈവം അവനെ കൈവിട്ടില്ല. കാരണം എന്താ? അവൻ ഈ വചനത്തിൽ വിശ്വസിച്ചു. ദൈവത്തോട് സ്നേഹം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് നീ യു ആർ സെലക്റ്റഡ് എന്ന് പറഞ്ഞ അപ്പം തന്നെ ആദ്യം അവൻ്റെ ഹൃദയം കൊണ്ട് പറഞ്ഞു, എനിക്ക് ദൈവമാണ് ഇത് ചെയ്തു തന്നിരിക്കുന്നത്. എൻ്റെ ദൈവമാണ് ഇപ്പം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എൻ്റെ ദൈവമാണ് എനിക്ക് വേണ്ടി ഉത്തരം പറഞ്ഞത്. ഇവിടെ എൻ്റെ ദൈവമാണ് ഈ ഓഫീസർമാരുടെ സാന്നിധ്യം എനിക്ക് വേണ്ടി തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ഓരോ കാര്യങ്ങളും നമുക്ക് വേണ്ടി ഓരോ സ്ഥലത്തിരുന്ന് ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ഇത് യെശയ്യ പ്രവാചക ഗ്രന്ഥത്തിലാണ് വായിക്കുന്നത്. യെശയ്യ പ്രവചനത്തിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവമക്കളെ ഒരു കാര്യം ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കുന്നുണ്ട്. യെശയ്യ പ്രവചനത്തിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. യെശയ്യ 26:12 ബുക്ക് ഓഫ് യെശയ്യ 26:12 അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? കർത്താവേ അങ്ങ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഇനിയുള്ളത് ഉറക്കെ വായിക്കുക. ഞങ്ങളുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഞങ്ങളുടെ പ്രവൃത്തികൾ, ഞങ്ങൾ ശരിക്കും ഉത്തരം പറയുന്ന സമയത്ത് ദൈവം തന്നെ ഉത്തരം പറയുന്നു. നമുക്ക് വേണ്ടി തീരുമാനം എടുക്കേണ്ടവർ അവിടെ ദൈവം തന്നെ നമുക്ക് വേണ്ടി അതൊക്കെ തീരുമാനം, നമ്മളെ ദൈവം അങ്ങോട്ട് നയിക്കുക, അത്ഭുതകാരം ചെയ്യുക. ഞങ്ങളുടെ പ്രവൃത്തികൾ ഞങ്ങൾക്ക് വേണ്ടി ഓരോ സ്ഥലത്ത് ഇരുന്ന് യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ഉയർത്തുന്ന ഒരു ദൈവം ബൈബിളിലുണ്ട്. പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. എനിക്ക് ഈ ദൈവത്തെ നല്ല വിശ്വാസമാണ്. കാരണം അട്ടപ്പാടി മലമുകളിൽ ചെന്ന് 1994 ഒരു വൈദിക ജീവിതം ആരംഭിച്ചപ്പോൾ തൊട്ട് ജനങ്ങളുടെ ഓരോ കണ്ണുനീരും കഷ്ടപ്പാടും ഞാൻ അറിയാൻ തുടങ്ങിയതാണ്. അപ്പം തൊട്ട് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ പലതരത്തിലുള്ള പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, അതുപോലെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, തമ്മിൽ പൊരുത്തപ്പെടാൻ പറ്റാത്ത ജീവിത ദമ്പതികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഓരോരുത്തരും. അപ്പോൾ ദൈവം അവരുടെ എല്ലാം ജീവിതത്തിൽ
ഓരോ വിധത്തിൽ അത്ഭുതകരമായി ഇടപെട്ട് അവരെ അനുഗ്രഹിക്കുന്ന കാഴ്ച എന്നെ വളരെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നതെല്ലാം സത്യമാണെന്ന് ഓരോ കുടുംബങ്ങൾക്കുണ്ട് പ്രാർത്ഥനയുടെ സമയത്ത് അവരുടെ കുടുംബം ആ ജീവിതങ്ങളിൽ ദൈവം ഇടപെടുന്ന കണ്ട് എൻ്റെ ജീവിതത്തെ ഉറപ്പിച്ച് തന്നിരിക്കുന്ന ഒരു വസ്തുതയാണ് എന്നുറക്കെ പറഞ്ഞ ഹല്ലേ ലുയ്യ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ഇവിടെ ഇരിക്കുന്ന പല ആളുകളും ചിന്തിക്കുന്ന ഇങ്ങനെയാണ്, അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ എനിക്കൊരു ഉയർച്ച ഇല്ലാത്തത്? എൻ്റെ ജീവിതം എന്തുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെ നരകിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് എനിക്കൊരു മേൽഗതി ഇല്ലാതെ പോയത്? അതിന് പല കാരണങ്ങളുണ്ട്. അതിന് രണ്ട് കാരണങ്ങൾ ഇപ്പോൾ നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. അതിൽ ഒന്നാമത്തെ കാരണം എസക്കിയേൽ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എസക്കിയേൽ പ്രവചനത്തിൽ ഇങ്ങനെയാണ് പറയണത്, ഒരു വ്യക്തി ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ച് നല്ല റിസൾട്ട് കൊടുത്തു, നല്ല മാർക്ക് കൊടുത്തു, നല്ല ജോലി കൊടുത്തു, കുമ്പെ കല്യാണം കഴിഞ്ഞു, കുടുംബമായി, കുട്ടികളായി, ജോലിയായി, കാറായി, കമ്പ്യൂട്ടറായി, പറമ്പായി, വീടായി, എല്ലാമായി കഴിയുമ്പോൾ പിന്നെ അവൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, കൊള്ളാം കൊള്ളാം, എല്ലാം നന്നായിരിക്കുന്നു, ഞാൻ തീരെ മോശക്കാരനൊന്നുമല്ല, ഞാൻ തീരെ മോശക്കാരനൊന്നുമല്ല, നോക്കിക്കേ, ഇതെല്ലാം എൻ്റെ അധ്വാനം കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. ഞാൻ ഈ മട്ടണത്തിൽ കൊച്ചി വരുമ്പോൾ എനിക്ക് ഒന്നുമില്ല, പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും സ്ത്രീധനം കിട്ടിയിട്ടില്ല, അപ്പൻ്റെ വക പിതൃസ്വത്തും കിട്ടിയിട്ടില്ല, ഞാൻ വെറും കയ്യോടെ ഇവിടെ വന്നതാണ്. എന്നാൽ ഇപ്പോൾ നോക്കിയേ, ഞാൻ അധ്വാനിച്ചതെല്ലാം എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് മനുഷ്യൻ ഇങ്ങനെ തന്നെ അനുഗ്രഹിച്ച് വളർത്തിയ ദൈവത്തെ മറന്ന് തൻ്റെ കഴിവിൽ സന്തോഷിക്കാൻ തുടങ്ങും. അന്ന് തൊട്ട് ജീവിതത്തിൽ തകർച്ച ആരംഭിക്കും. അത് നമ്മൾ വായിക്കുന്നത് എസക്കിയേൽ പ്രവചനത്തിൽ 29 അധ്യായത്തിൽ 9-10 തിരുലിഖിതങ്ങളിലാണ്. ബുക്ക് ഓഫ് എസക്കിയേൽ ചാപ്റ്റർ 29:9-10. അപ്പോൾ അവിടെ ദൈവം പറഞ്ഞത് എങ്ങനെയാണ്, ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നിങ്ങൾ അറിയും. ഞാനാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. നിനക്ക് പഠിക്കാൻ ബുദ്ധി നൽകിയത് ഞാനാണ്, നിനക്ക് ജോലി നൽകിയത് ഞാനാണ്, നിനക്ക് ആരോഗ്യം നൽകിയത് ഞാനാണ്, നിന്റെ കണ്ണിന് കാഴ്ചശക്തി നൽകിയത് ഞാനാണ്, ഇതോരോന്നും ഞാനാണ് തന്നത് എന്ന് നീ നിഷേധിക്കരുത്. നീ അന്നത് അറിയുന്ന സമയം വരും. എന്നറിയോ? അതാണ് തുടർന്ന് വരുന്ന വാക്യങ്ങൾ. എന്താ ആ വായി ബാക്കി ഒന്ന് ഉറക്കെ വായിച്ചേ, ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും. ഇനിയുള്ള ഉറക്കെ വായിക്ക്, നൈൽ എൻ്റേതാണ്, ഞാനാണ് അതുണ്ടാക്കിയത് എന്ന് നീ പറഞ്ഞു. ആ അതിനാൽ ഞാൻ നിനക്കും നിന്റെ നദികൾക്കും എതിരാണ്. മിഗ്ദോൽ മുതൽ സെവനേഗോപുരം വരെ എത്യോപ്യയുടെ അതിർത്തിയോളം ഈജിപ്തിനെ ഞാൻ ശൂന്യവും വിജനവും ആക്കും. ഇംഗ്ലീഷ് ബൈബിളിൽ അത് രേഖപ്പെടുത്തുകയാണ്, ഐ വിൽ മേക്ക് യു ആൻ അട്ടർ വേസ്റ്റ്. നിന്നെ നീ ഈ പട്ടണത്തിൽ ഒരു അട്ടർ വേസ്റ്റായി മാറും. അത്രയും ഗൗരവമുള്ള ഒരു പാപമാണ് ദൈവത്തിന് മഹത്വം കൊടുക്കുക.